ഹലോ ഗൈസ്, ഷമീറാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ക്രീമി ആപ്പിൾ ചിക്കൻ നട്ടി സാലഡാണ്. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കുക. ഒരു ബൗളിലേക്ക് കുറച്ച് വേവിച്ച 3-4 വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഹണി, അതുപോലെ തന്നെ ഒരു പകുതി ഓറഞ്ചിന്റെ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ പുളിയില്ലാത്ത നല്ല കട്ട തൈര് ഒരു 3 സ്പൂണും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇതാണ് നമ്മുടെ ക്രീമി സോസ്. വേറൊരു പാത്രത്തിൽ കുറച്ച് ആപ്പിള്, ക്യാബേജ്, ഉപ്പിട്ട് ഒരു 3 മിനിറ്റ് വേവിച്ച ബ്രൊക്കോളി, ഉപ്പും കുരുമുളക് ഇട്ട് വേവിച്ച ചിക്കൻ, കുറച്ച് ഗ്രീൻ ചില്ലി, കുറച്ച് മല്ലിയില, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇനി നമ്മൾ അസംബ്ലിംഗ് ആണ്. അപ്പോൾ ആദ്യം നമ്മളൊരു ബൗളിലേക്ക് ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന സോസ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് പീനട്സും പിന്നെ വാട്ടർമെലൺ സീഡോ പംകിൻ സീഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലും കൂടി ഇട്ടിട്ട് കഴിക്കാവുന്നതാണ്. ചില്ലി ചെയ്ത് കഴിക്കുന്നതാണ് കേട്ടോ എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒരു നേരത്തെ മീലൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ.